അടിമാലി കുരിശുപാറ കോട്ടപ്പാറ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയും തിരുവുത്സവവും ഈ മാസം 17 മുതൽ 27 വരെ നടക്കും. ഈ മാസം 22-ന് രാവിലെ 6-ന് ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠ നടക്കും. 22-ന് വൈകിട്ടാണ് തൃക്കൊടിയേറ്റ്. ഈ മാസം 25-ന് പൊങ്കാലയും 27-ന് ആറാട്ടും നടക്കും. കോട്ടപ്പാറ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയും തിരുവുത്സവവും ഈ മാസം 17 മുതൽ 27 വരെ 11 ദിവസങ്ങളിലായാണ് നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നരമംഗലം വാസുദേവൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ വെണ്ണമനയില്ലത്ത ഗിരീഷ് ഗോവിന്ദൻ പൊയ്റ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര ചടങ്ങുകൾ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച പതിവ് പൂജകൾക്ക് പുറമെ പ്രത്യേക പൂജകളും ക്ഷേത്രത്തിൽ നടക്കും. 22-ാം തീയതി ഞായറാഴ്ച രാവിലെ 7 മണിക്കും 7:45 ഇടയ്ക്ക് കൊടിമര പ്രതിഷ്ഠ ധ്വജപ്രതിഷ്ഠ നടത്തുകയാണ്. അത് കഴിഞ്ഞ് 27-ാം തീയതി 11-ാമത്തെ ദിവസത്തിൽ ആറാട്ട് ഘോഷയാത്രയോടുകൂടി ഈ ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകൾക്കും പരിസമാപ്തി വരികയാണ്. അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസം ദേവിക്ക് വളരെ മനോഹരമായ രീതിയിൽ പൊങ്കാല സമർപ്പണവും പൂമൂടലും ഉണ്ടായിരിക്കുന്നതാണ്. ഈ മാസം 21-ന് വൈകിട്ട് 6-ന് കൊടിക്കൂറ കൊടിക്കയർ ഘോഷയാത്രയും 22-ന് രാവിലെ 6-ന് ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠ നടക്കും. 22-ന് വൈകിട്ട് 7-നും 7:30-നും ഇടയിലാണ് തൃക്കൊടിയേറ്റ്. ഉത്സവ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ഉത്സവത്തിന്റെ 9-ാം ദിനമായ 25-ന് ക്ഷേത്രത്തിൽ പൊങ്കാല നടക്കും. രാവിലെ 10:30-നാണ് പൊങ്കാല അഗ്നി സമർപ്പണം. 25-ന് വൈകിട്ട് കുരിശുപാറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും കോട്ടപ്പാറ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്ര നടക്കും. തുടർന്ന് പൂമൂടൽ നടക്കും. ഉത്സവത്തിന്റെ 10-ാം ദിനം രാവിലെ 11:30-ന് ഉത്സവ ബലിയും തുടർന്ന് ഉത്സവ ബലി ദർശനവും നടക്കും. ഉത്സവത്തിന്റെ അവസാന ദിവസമായ 27-ന് വൈകിട്ട് 6-ന് ആറാട്ട് ബലിയും 8:30-ന് ആറാട്ട് സദ്യയും നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും മഹാപ്രസാദമൂട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഉത്സവത്തിന്റെ വിവിധ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. ക്ഷേത്ര രക്ഷാധികാരി TV നാരായണൻകുട്ടി, പ്രസിഡന്റ് ബാബു CK, സെക്രട്ടറി ബാബു KP, ഖജാൻജി സുനിൽകുമാർ KR, മാതൃസമിതി പ്രസിഡന്റ് ഷൈല തങ്കച്ചൻ, സെക്രട്ടറി സിന്ധു സുനിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. സിറ്റി വിഷൻ, അടിമാലി.